വൈദ്യുതി നിരക്ക് വർധനയിൽ പ്രതിഷേധിച്ച് AISFിന്റെ നേതൃത്വത്തിൽ KSEB ഓഫീസിലേക്ക് പ്രകടനം നടത്തി. വൈകിട്ട് 7 മണിയോടെ CPI ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി KSEB ഓഫീസിലെത്തി. തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. CPI മണ്ഡലം ആക്ടിംഗ് സെക്രട്ടറി K രാധാകൃഷ്ണൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ സംസ്ഥാനത്ത് ഈ ബോർഡ് രൂപീകൃതമായതിനു ശേഷം നടപ്പിലാക്കിയ ഏറ്റവും കടുത്ത നടപടി, ഇത്രയും ഒരു വർധനവ് ഈ ബോർഡിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലാണ്. കേരളത്തിലെ 80% വരുന്ന കൃത്യമായി കറണ്ട് ചാർജ് അടയ്ക്കുന്ന ഉപഭോക്താക്കളുടെ മേൽ ഈ വൈദ്യുതി ചാർജ്. AISF ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശ്യാം അധ്യക്ഷനായിരുന്നു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ VP ഉണ്ണികൃഷ്ണൻ, AISF മണ്ഡലം സെക്രട്ടറി VS പ്രവീൺകുമാർ, CPI മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K രാജശേഖരൻ, J ഡേവിഡ് എന്നിവർ സംസാരിച്ചു. AISF പ്രവർത്തകരായ ജയകൃഷ്ണൻ, ശരത്, ബിജി, ബിനു, ലാൽകൃഷ്ണ, ജിതിൻ ലാൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ലൈവ് വാർത്ത പുനലൂർ.